ജനുവരി 9 നമ്മുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാരെ അറിയിക്കാൻ വേണ്ടി ഒരു കാര്യം, അവരിത് കേട്ടില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവരിൽ എത്തിക്കേണ്ട ഒരു സുപ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ജനുവരി 16 അബുദാബിയിലെ അൽ റഹ ബീച്ച് ഹോട്ടലിൽ വെച്ച് നമ്മുടെ ബയോഡേറ്റ അവിടെ എത്തിച്ചാൽ എത്തിഹാദ് എയർവേസ് എല്ലാവരെയും ക്യാബിൻ ക്രൂ നിയമനത്തിന് വേണ്ടി ക്ഷണിച്ചിരിക്കുന്ന ഒരു ദിവസമാണെന്നറിയുക. 16 രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമ്മുടെ CV കൊണ്ടുപോയി കൊടുക്കാം. എന്നിട്ട് അസസ്മെൻ്റ് എന്ന് പറയുന്നത് പിറ്റന്നാണ്, 17 ഭാഗ്യമുണ്ടെങ്കിൽ നല്ല ശമ്പളത്തിന് ക്യാബിൻ ക്രൂ ആയിട്ടുള്ള നിയമനം കിട്ടും. ലോകത്തെല്ലാ വിമാന കമ്പനികളും എങ്ങനെയാണ് ക്യാബിൻ ക്രൂവെ നിയമിക്കുന്നത്? അതുതന്നെയാണ് അബുദാബിയുടെ സ്വന്തം എത്തിഹാദ് എയർവേസിൻ്റെയും ചട്ടം. ഇനിയിപ്പോൾ എയർബസ് 380 ഒക്കെ വരികയാണ്. കൂടുതലായിട്ട് 500-ലധികം ആളുകളെ കൊണ്ടുപോകുന്ന വിമാനങ്ങൾ എത്തിഹാദ് എയർവേസ് വീണ്ടും കൊണ്ടുവരികയാണ്. അങ്ങനെ സജീവമായ ഒരു വ്യോമയാന കാലം അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ചെറുപ്പക്കാരെ വേണം ക്യാബിൻ ക്രൂ ആയിട്ട് മറ്റുള്ള തസ്തികകളിലൊക്കെ. UAE മാത്രമല്ല റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്, മറ്റു പല രാജ്യങ്ങളിൽ വെച്ചും ഒരുപക്ഷെ ലോകമൊട്ടുക്ക് ആളുകൾ എടുക്കുന്ന രീതിയിലേക്ക് എത്തിഹാദ് എയർവേസ് ഇതാ വിപുലീകൃതമായിട്ടുള്ളൊരു HR-മായി മുന്നോട്ട് പോവുകയാണ്. അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓർമ്മിപ്പിക്കുന്നു, അൽ റഹ ബീച്ച് ഹോട്ടലിൽ ജനുവരി 16 രാവിലെ 9 വൈകുന്നേരം 6 ഇടയ്ക്ക് CV സമർപ്പിക്കൂ.